അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഗുഡ് മോർണിംഗ്. ഇന്ന് യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലെ മനോഹരമായ ഒരു സംഭവമാണ്. യാത്ര ചെയ്യുകയാണ് ശിഷ്യന്മാര്, എന്നാൽ ഈശോ അവരുടെ കൂടെ ഇല്ല. എന്നാൽ യാത്രയുടെ ഒരു ബുദ്ധിമുട്ടേറിയ സമയത്ത് യേശു നടന്നു വരികയാണ്. ഒരു വചനമാണ്, വളരെ ശ്രദ്ധിക്കുന്ന ഒരു വചനം, ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വചനം. അവർ അവനെ തോണിയിൽ കയറ്റി. പെട്ടെന്ന് തന്നെ അവര് ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്ത് തോണിയെടുത്തു. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം മനോഹരമായിട്ട് പോകുവാൻ അവനെ നമ്മുടെ ജീവിതത്തിൽ കയറ്റേണ്ട അത്യാവശ്യമാണ്. അതാണ് ഇന്ന് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. അവനെ ജീവിതത്തിൽ പ്രവേശിപ്പിച്ച് അവനുമായിട്ട് യാത്ര ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തമ്പുരാൻ നോക്കിക്കൊള്ളും. അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന സഞ്ചാരിയില്ലേ നമ്മൾ. ആ യാത്ര അനുഗ്രഹപ്രദമാകുവാൻ ആവശ്യമായ കൃപ, ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ സഹായിക്കണം. വിശുദ്ധ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.